കോട്ടയത്ത് ഇരട്ട സഹോദരങ്ങളുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് അത് ബാങ്ക് നോട്ടീസ് ലഭിച്ചതുകൊണ്ടല്ല എന്നാണ് ഇപ്പോൾ സഹകരണ മന്ത്രി സഭയിൽ അറിയിച്ചിട്ടുള്ളത് വിശദാംശങ്ങളുമായി ജീവൻ ചേരുന്നുണ്ട് ജീവൻ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് സഹകരണ മന്ത്രി വ്യക്തമാക്കുന്നത് കോട്ടയം അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിലെ മണിപ്പൂർ ശാഖയിൽ നിന്നും 13 ലക്ഷം രൂപ വായ്പ എടുത്ത ഇരട്ട സഹോദരങ്ങളായ നിസാർ ഖാന്റെയും നസീർ ഖാന്റെയും ആത്മഹത്യ സഭ നിർത്തി വെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്ഥലം എംഎൽഎ കൂടിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഇത്തരത്തിൽ ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് അവതരണാനുമതി തേടിയത് ഈ ഇതിൽ സംസാരിക്കവെയാണ് ഇത് സംബന്ധിച്ചുള്ള വിശദീകരണം അദ്ദേഹം മന്ത്രി വി എൻ വാസവൻ നൽകിയത് ഇരട്ട സഹോദരന്മാരുടെ ആത്മഹത്യ വളരെ ദൗർഭാഗ്യകരമാണെന്നും സർക്കാരിന് ദുഃഖമുണ്ടെന്നും 2019 13 ലക്ഷം രൂപ ഈ ബാങ്കിൽ നിന്ന് എടുത്തിരുന്നതായും വി എൻ വാസവൻ വ്യക്തമാക്കി മരണത്തിന് രണ്ട് ദിവസം മുമ്പ് ബാങ്ക് മാനേജറോട് ഈ സഹോദരങ്ങൾ സംസാരിച്ചിരുന്നു അതാണോ മരണകാരണമെന്ന് അറിയില്ല എന്തായാലും അത് അന്വേഷിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി അതോടൊപ്പം 20/12/2020 ആ നോട്ടീസ് അയച്ചത് ഈ അടുത്ത കാലത്തെങ്ങുമല്ല നോട്ടീസ് അയച്ചത് ഈ വായ്പാ കുടിശ്ശികയുടെ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് അസമയത്തല്ല ബാങ്ക് മാനേജർ വീട്ടിൽ പോയതും നോട്ടീസ് കിട്ടിയതിനെ തുടർന്നല്ല ആത്മഹത്യയെന്നും വി എൻ വാസവൻ വിശദീകരിച്ചു സർഫാസി നിയമപ്രകാരം ബാങ്ക് നിലവിൽ നടപടി സ്വീകരിച്ചിട്ടില്ല വായ്പ കൊടുത്തതും കുഴപ്പമായി എന്നതാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു 7 മാസങ്ങൾക്ക് മുമ്പ് നൽകിയ ഒരു നോട്ടീസിൻ്റെ പേരിൽ ഇപ്പോൾ ആത്മഹത്യ നടക്കാനുള്ള സാധ്യതയില്ലല്ലോ എന്നും മന്ത്രി വ്യക്തമാക്കി പണം പിരിക്കാൻ എന്നാൽ ഇതിനുശേഷം വാക്കൗട്ട് പ്രസംഗത്തിൽ സംസാരിച്ച പ്രതിപക്ഷ നേതാവട്ടെ പണം പിരിക്കാൻ പുതുതലമുറ ബാങ്കുകൾ ടൈകെട്ടിയ ഗുണ്ടകളൊക്കെ വീടുകളിലേക്ക് പറഞ്ഞയക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു കോവിഡ് ദുരന്ത നിവാരണ കമ്മീഷൻ കൊണ്ടുവരണമെന്നും വി ഡി സതീശൻ സഭയിൽ ആവശ്യപ്പെട്ടു അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇപ്പോൾ വാക്കൗട്ട് നടത്തി ശരി കോട്ടയത്തെ ഇരട്ട സഹോദരങ്ങളിൽ ആത്മഹത്യ ചെയ്തത് ബാങ്കിൽ നിന്നും നോട്ടീസ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലല്ല അതല്ല ഇതിനുള്ള കാരണമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ സഭയിൽ വ്യക്തമാക്കിയിരിക്കുന്നു വിശദാംശങ്ങളാണ് ജീവൻ കുമാർ നൽകിയത്